മച്ചാമാർ, ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് ഒരു റാങ്ക്ഡ് മാച്ച് പൊൾഗട്ടറി ഗെയിം പ്ലേ ആണ്. എൻ്റെ മോനെ ഒരു രക്ഷയില്ല എന്നൊക്കെ പറയാതെ ഗേസ്, കോമഡി എന്ന് വെച്ചാൽ ഇത് തന്നെയാണ് മക്കളെ കോമഡി. ഏത് മോനെ ഗെയിം പ്ലേ ലെവല് സാധനം എന്ന് പറയാം. എനിക്ക് പൊൾഗട്ടറി മാപ്പ് ഒട്ടും തന്നെ അറിയില്ല ഗേസ്, സത്യം പറയാം. എനിക്ക് പൊൾഗട്ടറി മാപ്പ് അത് അവിടെ കാണാം. എത്ര പേരാണ് ഇവിടെ കീയുന്നതെന്ന് എനിക്ക് ഈ സ്ഥലത്തെ പറ്റി ഒരു പിടുത്തമില്ല ഗേസ്, ഒരു പിടുത്തം പോലും ഇല്ല. എന്താവട്ടെ വിചാരിച്ചിട്ട് കയറി അങ്ങ് നിരങ്ങിയാണ് കേസ്. നമ്മൾ പൊൾഗട്ടറി മാപ്പിൽ എവിടെ ഇത് സ്ഥലത്തിൻ്റെ പേരെന്താണെന്ന് നമുക്ക് അറിയില്ല. എന്തോ വർക്ക്സ് എന്നൊക്കെയാണ് പേര്. അവിടേക്ക് അങ്ങോട്ട് വെച്ച് പിടിക്കുകയാണ് കേസ്. കയറി അങ്ങോട്ട് പോവാണ്. ഫസ്റ്റ് തന്നെ 3 വീട്ടിലൊരു സ്ഥലത്ത് കഴിഞ്ഞു. അവിടെ കുറച്ച് 3 വീട്ടിൽ ലൂട്ട് കാര്യങ്ങളൊക്കെ എടുത്ത് പോവാന്ന് വിചാരിച്ചിരിക്കുമ്പോൾ റിപ്പർ കിറ്റ് അടിച്ച് അപ്പം തന്നെ AN94 ഉണ്ടായിരുന്നു. അതെൻ്റെ ഭാഗ്യം, എന്തോ ഒരു ഭാഗ്യം. ഇതെന്ത് ബഗ്ഗാണെന്നൊന്നും അറിയില്ല. അത്യാവശ്യം ഒരു കോമഡി തന്നെയായിരുന്നു. അപ്പം തന്നെ കയറി വന്നില്ല കേസ്, മുമ്പിലേക്ക് തന്നെ കയറി വന്ന്. ഞാൻ എന്ത് ചെയ്യും, എന്തായാലും അടിക്കണം എന്ന് വിചാരിച്ച് കയറി അടിച്ച്. അവൾക്കാണെങ്കിൽ ഗണ്ണ് പോലും കൈ കിട്ടിയില്ല. സാറിലെ മോളൂസിനെ അങ്ങ് അടിച്ചിട്ടിരിക്കുകയാണ് കേസ്. മോളൂസിനെ അങ്ങ് തീർത്ത് എന്നിട്ട് അങ്ങോട്ട് കയറി പോവാണ് കേസ്. അങ്ങോട്ട് AN94 മാത്രമേ കയ്യില്ല. എങ്ങനെയാലും എനിക്കൊരു ഗണ്ണ് വേണം എന്ന് വിചാരിച്ച് കയറി നിൽക്കുമ്പോൾ ഒരു യൂസ് ആക്കുന്ന അത് കിട്ടി. അപ്പം ലെവൽ 3 ജാക്കറ്റൊക്കെയാണ് കയ്യിലിരിക്കുന്നത്. മെഡിക്കിറ്റ് 2 ഉണ്ട്. മെഡിയൊന്നും ഇപ്പം അടിക്കേണ്ട സന്ദർഭമല്ല. നമുക്ക് ആദ്യം ലൂട്ട് കാര്യങ്ങൾ വേണം. അതിന് വേണ്ടിയിട്ട് തന്നെ അങ്ങോട്ട് വച്ച് പിടിക്കാണ്ട് ലൂട്ട് വേണം എന്ന് വിചാരിച്ച് അങ്ങോട്ട് വച്ച് കയറി പോകുമ്പോൾ പിന്നിൽ നിന്നൊരുത്തൻ അടിപൊളിയായിട്ട് അടിക്കുന്നുണ്ട് കേസ്. നമ്മൾ അടിപൊളിയായിട്ട് അടിച്ച് ഞാനെന്നാക്കി ഇതിൻ്റെ മീത്തൊക്കെ എഴുതിയിട്ട് അവൻ അടിച്ച് തൂഫാനാക്കി ഇടാന്ന് വിചാരിച്ചിട്ട് ഇതിൻ്റെ മീത്തിൽ കയറിയിട്ട് ഗണ്ണെടുത്തു. എന്നിട്ട് അത് നമ്മൾ മുകളിൽ കറക്റ്റ് ഹെഡ് വീണു. നമ്മൾ മുകളിലായതുകൊണ്ട് തന്നെ കറക്റ്റ് അവന് ഹെഡായിരുന്നു കൊണ്ടത്. ഹെഡ് കൊണ്ടിട്ട് അവൻ ക്ലോസ്. അപ്പോൾ 1 കില്ലടിച്ച് 2 കില്ലടിച്ച് കേസ്. 2 കില്ലാണ് നമുക്ക് ഇപ്പോൾ തന്നെ കിട്ടിയിരിക്കുന്നത്. 2 കില്ല് റാങ്ക്ഡ് മാച്ചിൽ ഇപ്പം തന്നെ അടിച്ച്. പൊൾഗട്ടറി മാപ്പാണ് കേസ്. പക്ഷെ പൊൾഗട്ടറി മാപ്പ് എനിക്ക് കിട്ടും. അപ്പം തന്നെ അവിടുന്ന് വേറൊരുത്തന്നെ കയറി ഒരടി. എന്ത് ചെയ്യും, അവനാണെങ്കിൽ കവറിലിരിക്കുന്ന അവൻ എങ്ങനെ അടിച്ചിടാന്ന് വിചാരിച്ച് നിൽക്കുകയാണ് കേസ്. അവനെ കവറിലിരിക്കുന്ന അവൻ എങ്ങനെ നമ്മളിപ്പോൾ തീർക്കും അത് വിചാരിച്ചിരിക്കും. അവൻ മറ്റേ സ്പേസിലേക്ക് കയറുന്നു. ഞാൻ നല്ല ഡാമേജ് പൊട്ടിച്ച്, പക്ഷെ വീണ്ടും അവൻ കവറിലേക്ക് കയറിപ്പോയി. എന്ത് ചെയ്യലിപ്പം, ഫുൾ കവർ എടുത്ത് നിൽക്കുകയാണ് കേസ്. അവൻ എങ്ങനെ ഞാനിപ്പോൾ അവനെ അടിക്കുമെന്ന് വിചാരിച്ച് നിൽക്കുകയാണ്. അപ്പം തന്നെ വീണ്ടും അവൻ അങ്ങനെ കയറി വീണ്ടും കുറച്ച് ഡാമേജൊക്കെ കൊടുത്തു. അവൻ എങ്ങനെയെങ്കിലും കൊല്ലണം എന്ന് വിചാരിച്ചിട്ട് കലി കയറി നിൽക്കുകയാണ് കേസ്. അപ്പോൾ കലികേറി നിൽക്കുകയാണ് കേസ്. അവൻ എന്നിട്ട് ഇങ്ങോട്ട് കുനിഞ്ഞിട്ടൊക്കെ നോക്കി. അവനെ റെഡ് ഔട്ട് കണ്ട കില്ല വിചാരിച്ചിട്ട് കുഞ്ഞിട്ടും കാര്യങ്ങളൊക്കെ നോക്കി, കാണുന്നില്ല കേസ്. അവന് നോക്കി എങ്ങനെയായാലും കാണാം, അവനെ കൊല്ലണം, അവനെ കൊന്നിരിക്കണം എന്ന് വിചാരിച്ചിട്ട് കഷ്ടപ്പെട്ട് കളിതുള്ളി ഇരിക്കുകയാണ് കേസ്. എങ്ങനെയാലും അവനെ തീർക്കണം. അവനെ തീർത്തിട്ടേ ബാക്കി കളിയില്ലൂ. അപ്പം തന്നെ റെഡ് ഔട്ട് കണ്ടു. പക്ഷേ അവൻ്റെ ഡാമേജ് പോയില്ല. ഇവിടെ മരം കാര്യങ്ങളൊക്കെ കവറെടുത്ത് അവൻ രക്ഷപ്പെട്ടു പോയി. ഒരു കളിയൊക്കെ വരുന്നുണ്ട് ഗൈസ്. അവനെ തീർക്കാൻ പറ്റാത്തതിനുള്ള ദേഷ്യമാണ്. എന്ത് ചെയ്യും ഗൈസ്, എന്ത് ചെയ്യും അത് വിചാരിച്ച് നിൽക്കുകയാണ് ഗൈസ്. അപ്പം ഞാൻ വണ്ടി എടുത്തിട്ട് നേരെ വച്ച് ഏത് കാട്ടിലേക്കാണെങ്കിലും കയറി പോവാണ് ഗൈസ്. ഏത് കാട്ടിലേക്ക് പോയാലും സാരില്ല ഗൈസ്. എങ്ങനെയും ഒരു എനിമീനെ കുടിക്കില്ല നമ്മൾ എടുത്തിരിക്കണം എന്ന് വിചാരിച്ചിട്ട് 24 ആൾ മാത്രമേ ലൈവില്ലൂ. അതുകൊണ്ട് തന്നെ എൻ്റെ മോനെ M80 കിട്ടി ഗൈസ്. M80 ഇപ്പോൾ കുറച്ച് പവറൊക്കെ കുറച്ചുകൊണ്ട് എനിക്ക് വലിയ രീതിയിൽ ഇഷ്ടപ്പെട്ടില്ല. പക്ഷെ പണ്ടൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. M80 കിട്ടി ഗൈസ്. അപ്പോൾ ആ ടവറിൻ്റെ മുകളിൽ എടുത്തിട്ടുണ്ടെന്ന് എനിക്ക് മനസ്സിലായി. ടവറിൻ്റെ വീട്ടിലാണ് എങ്ങനെയാണ് അടിച്ചിരുന്നത് നമ്മളിങ്ങനെ കുറച്ചൊന്ന് സ്പേസിലേക്ക് മാറി അവൻ നമുക്ക് നല്ല പണി തന്നെ സാധിക്കും. അപ്പം 2 എണ്ണം കേസ്. 2 ആൾക്കാരാണ് നേരെ എൻ്റെ പിന്നിലും മുമ്പിലുമായിട്ട് കിടക്കുന്നത്. എന്ത് ചെയ്യും, എന്താണ് നമ്മൾ ചെയ്യേണ്ടത് വിചാരിച്ച് നിൽക്കും. അവർ തമ്മിൽ പൊരിഞ്ഞടിയായിരുന്നു, ഭയങ്കര അടി. എന്ത് ചെയ്യും, മരണമാസ് അടിയായിരുന്നു അവിടെ. അപ്പം തന്നെ അവിടെ ബ്ലൂ വാളൊക്കെ എന്നോട് ഞാൻ കയറിപ്പോയി. വണ്ടി എടുത്തിരുന്ന് എസ്കേപ്പ് ആവും ഞാൻ ബുദ്ധി എന്ന് വിചാരിച്ചിട്ട് വണ്ടി എടുത്ത് എസ്കേപ്പ് ആവണമെന്ന് വിചാരിച്ച് വണ്ടി എടുത്ത് എസ്കേപ്പ് ആവാൻ നിന്നു. അപ്പം അവൻ അതിൽ പായുന്നുള്ളൂ. അപ്പം എനിക്ക് മനസ്സ് വന്നില്ല, അവനെ വിടാനൊക്കെ മനസ്സ് വന്നില്ല. അവിടെ കണ്ടു അവനെ പൊട്ടിച്ചില്ലേ 2 അടി. പക്ഷെ റീലോഡായി. അവന് ജാക്കറ്റ് നല്ല ജാക്കറ്റാണ്. വീണ്ടും 2 അടി തീർത്തിട്ട് ഗൈസ്. അവനെയും തീർത്തിട്ടു. അവനെ 3 കില്ലടിച്ച് ഗൈസ്. ഇറങ്ങിയപ്പോൾ തന്നെ 3 കില്ല്. അല്ലെങ്കിൽ വെറും 18 ആൾ മാത്രമേ ലൈവ് ബാക്കിയുള്ളൂ ഗൈസ്. ഇനിയാണ് നിങ്ങൾ കാത്തിരിക്കുന്ന കോമഡി എന്നൊക്കെ പറയാലോ ഗൈസ്.
ഒരു മരണമാസ കോമഡി തന്നെ നിങ്ങൾക്ക് ഇപ്പം കാണാം. നിങ്ങൾക്ക് മരണമാസ കോമഡി തന്നെ ഇതിൽ നിന്ന് നിങ്ങൾക്ക് കാണാം. അപ്പോൾ ആ ടവറിന് ഇതിലിരിക്കുന്ന നമുക്ക് കിട്ടുന്ന നല്ല പണിയാൻ നല്ല സാധ്യതയാണ് ഗൈസ്. അപ്പം നമുക്കിട്ട് പണിയൊന്നും കാര്യത്തിൽ ഉറപ്പാണ്. അവൻ എങ്ങനെ ഇപ്പം നമ്മ എങ്ങനെ പൂട്ടുമെന്ന് ചോദിച്ച് നിൽക്കുമ്പോൾ വെറുതെ ഒന്ന് സ്കോപ്പ് ചെയ്ത് നോക്കി, എവിടെ കാണുന്നില്ല അവനെ. എൻ്റെ മോൻ എന്താ ഡാമേജ്, ഏതാ ലെവൽ ഡാമേജ് എന്ന് വിചാരിച്ച് നിൽക്കും. നല്ല ഡാമേജ് അവൻ നമുക്കിട്ട് തന്നു ഗൈസ്, നല്ല രീതിയിൽ ഡാമേജ് തന്നു ഗൈസ്. അപ്പോൾ അവനെ കില്ലണമെങ്കിൽ അവനെ എങ്ങനെയെങ്കിലും കില്ലണം എന്നൊക്കെ വിചാരിച്ച് നിൽക്കാൻ. അവനൊരു കാട്ടുപ്രോ ആണെന്നാണെങ്കിൽ സ്കോപ്പറാണെന്ന് അവൻ ഒടുക്കത്തെ എങ്ങനത്തെ സ്കോപ്പറാണെന്ന് നമുക്കെന്താണെന്ന് വിചാരിച്ച് നിൽക്കുകയാണ് ഗൈസ്. അവൻ എവിടുത്തെ സ്കോപ്പറാണെങ്കിൽ നമ്മൾ തേടി പിടിച്ച് കൊല്ലും. അങ്ങനെ മാസ് കളിക്കണം, അങ്ങനെ ഒരു മാസ് കാണിക്കണം എന്ന് വിചാരിച്ചിരിക്കുകയാണ്. കാരണം അവൻ അത്രക്കും ഡാമേജ് നമുക്കിട്ട് നമ്മൾ കേരളത്തിൽ വന്നിട്ട് കാസർഗോട്ടുകാരെ വന്നിട്ട് പണിയാൻ അവനായോ എന്ന് വിചാരിച്ചിട്ട് വീണ്ടും അവനെ കൊല്ലാൻ വേണ്ടിയിട്ട് ടവറിനുള്ളിലേക്ക് സ്കോപ്പ് ചെയ്ത് അവനവിടെ കുഞ്ഞിരിക്കുക. അവൻ നമുക്ക് വിട്ടു തരാൻ ഒരു ചാൻസും ഇല്ല. അവൻ നമുക്ക് വിട്ടു തരുന്നില്ല കേസ്. അവൻ എങ്ങനെയെങ്കിലും അവൻ നമുക്ക് ഒട്ടും തന്നെ വിട്ടു തന്നില്ല. ഞാൻ കുറച്ച് അടിയൊക്കെ അങ്ങോട്ട് വെച്ച് കൊടുത്തു. എങ്ങനെയായാലും അവൻ നമുക്ക് അപ്പം തന്നെ അവിടെ റെഡ് ഔട്ട് ഉണ്ട്. പക്ഷെ എന്ത് കാര്യം, ഒരു ഡാമേജ് പോലും അങ്ങോട്ട് കൊടുക്കാനായില്ല. പകരം അവൻ ഇങ്ങോട്ടാണ് നമുക്കിട്ടിട്ട് തരുന്നത്. ഉടനെ ഞാൻ താഴേക്ക് ഇറങ്ങി പോകാൻ തീരുമാനിച്ചു. താഴേക്ക് ഇറങ്ങിയിട്ട് അതാകുമ്പം പിന്നെയും കുറച്ച് ഇപ്പം നമുക്ക് താഴേക്ക് ഇറങ്ങുമ്പോൾ തന്നെ കുറച്ച് ഡാമേജ് ഒക്കെ കിട്ടി. ഇവൻ്റെ കയ്യിൽ മെഡിക്കിറ്റ് അങ്ങനെ കിട്ടുമോ വിചാരിച്ച് കിട്ടിയില്ല. കാർ കിട്ടിയിട്ടുണ്ട്, ഒരു കാർ കിട്ടി നമുക്ക്. വണ്ടി എടുത്തിട്ട് വേഗം കത്തിച്ച് ഈ സ്ഥലത്തുനിന്ന് എസ്കേപ്പ് ആവാൻ നല്ല പ്ലാനിൽ നിൽക്കുകയായിരുന്നു. ആ സ്ഥലത്തുനിന്ന് ഇങ്ങോട്ട് നേരെ വെച്ച് പിടിക്കേണ്ടത് ഉണ്ടായിട്ട് കേസ്. നേരെ ഇപ്പം തന്നെ കയറി പോകേണ്ടതേ ഉണ്ടായിട്ട് എനിക്ക്. പക്ഷെ ഞാൻ എന്ത് ചെയ്തെന്ന് വെച്ചാൽ എന്നെ അടിച്ചവനെ തീർക്കാനുള്ള പ്ലാന് ആണെന്ന് വെച്ച് അവൻ അടിച്ചവനെ കാണാൻ വേണ്ടിയിട്ട് നിന്നു. മെഡിക്കിറ്റും കാര്യങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് തന്നെ ഞാൻ അവിടെ ഒരു ഫയർ ഇട്ടു, ഒരു തീ ഇട്ടു. അങ്ങനെ നോക്കി, കാണുന്നില്ല. അവിടെയും അവൻ എന്നെ കയറി അടിക്കണം. അവൻ അവിടെ ഒരു ഗ്ലൂ വാളും കാര്യങ്ങളൊക്കെ ഇട്ടു. എന്താണ് ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്? നമ്മളെ കയറി തോണ്ടിയിട്ട് അടിച്ച് എവിടെ നിന്നൊക്കെയാണ് ഇവന്മാരടിക്കുന്നതെന്ന് നിങ്ങൾ തന്നെ പറ ഗൈസ്. എവിടെ നിന്നൊക്കെ കയറിയാണ് അവരടിക്കുന്നത്. അപ്പം തന്നെ പായുന്ന ബട്ടൺ പെട്ടെന്ന് സ്പിന്നിങ് ബട്ടൺ അമർത്തിയില്ല. അതുകൊണ്ട് തന്നെ വണ്ടി പൊട്ടിത്തെറിച്ച് അതിനും ഡാമേജ് ഇട്ടു. അവനൊരു കുറച്ച് ഡാമേജ് തന്നു, നല്ല രീതിയിൽ ഡാമേജ് ഇട്ടു. നമുക്ക് മെഡിക്കിറ്റും കാര്യങ്ങളൊന്നുമില്ല. അപ്പം നമ്മളെ മരണം ഉറപ്പായത് തന്നെ കേസ്. അപ്പോൾ അതിൻ്റെ മീത്തിരിക്കുന്ന എങ്ങനെയെങ്കിലും കൊല്ലണം. അവനെ കൊന്നിട്ട് തന്നെ കാര്യം. അവൻ എങ്ങനെയും കൊല്ലണം എന്ന് വിചാരിച്ച് നിൽക്കുമ്പോൾ വെറുതെ അങ്ങോട്ട് സ്കോപ്പും കാര്യങ്ങളൊക്കെ ചെയ്തു അവനെ കണ്ടു കിട്ടാൻ വേണ്ടിയിട്ട്. ഞാൻ എന്നിട്ട് കുറച്ച് ബാക്കോട്ടൊക്കെ പോയി അവനെ എങ്ങനെയും കാണാൻ പറ്റുന്നത്. സത്യം പറഞ്ഞാൽ ഒന്നും കാണാൻ പറ്റുന്നില്ല. അവൻ്റെ പൊടി പോലും അവിടെ കാണാൻ പറ്റുന്നില്ല. ഇത്രയും ബാക്കിലേക്ക് വന്നിട്ട്. പക്ഷെ അവൻ എവിടെയായിരിക്കും? അവനെ മഞ്ഞ ഇതിൻ്റെ കവറിൽ നിൽക്കായിരിക്കും എന്ന് വിചാരിച്ചു. സാരില്ല, ഞാൻ അവനെ കവറെടുത്ത് കയറി പോവാണ് കേസ്. അപ്പക്കന്നെ എൻ്റെ മോനെ കയറി അവൻ നമ്മളെ ഒരു കാര്യമില്ലാണ്ട് അടിച്ചിട്ടു. ഒരു കാര്യമില്ലെന്ന് വെച്ചാൽ സിമ്പിളായിട്ട് തന്നെ അടിച്ചിട്ടു. അപ്പോൾ ഇത്രയുള്ളൂ ഗൈസ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്തൊരു നല്ല വീഡിയോ ആയിട്ട് വരുന്നവരെ